നല്ല പഴുത്ത ചക്ക നന്നാക്കി കട്ട് ചെയ്ത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുക്കുക. വെള്ളം തീരെ വേണ്ട കേട്ടോ. അടിച്ചതിന് ശേഷം അത് നേരെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഒരു 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി ഈ പാലിലിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇളക്കലോടെ ഇളക്കൽ തന്നെ നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം കുറച്ച് വാനില എസൻസ് അങ്ങോട്ട് ഉറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഈ ചക്കേൻ്റെ ജ്യൂസിൽ ഒന്നുകൂടെ അടിച്ചെടുക്കുക. ഒരു പാത്രം എടുത്തിട്ട് നേരെ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെക്കുക. ഇതേ റെഡിയായി നമ്മുടെ ചക്ക ഐസ്ക്രീം. ഇത് വളരെ എളുപ്പമാണ്. ആർക്ക് വേണമെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.